ആൻഡ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് നാടൻ പുളിഞ്ചിയുടെ റെസിപ്പിയാണ്. സിമ്പിളായിട്ടുള്ള ഒരു പുളിഞ്ചിയുടെ വെർഷനാണ് കാണിക്കുന്നത്. അപ്പോൾ ഭയങ്കര ഈസിയാണ്. ഒരു അരമണിക്കൂറൊക്കെ പിടിക്കൂട്ട് എന്തായാലും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇത് തിളയ്ക്കാനായിട്ട് കുറച്ച് സമയം വേണം. അപ്പോൾ ഭയങ്കര ഈസി ആയിട്ടുള്ള രീതിയിൽ എങ്ങനെ നമുക്ക് വീട്ടിൽ തന്നെ പുളിഞ്ചി ഉണ്ടാക്കാം എന്നാണ് ഇന്ന് കാണിക്കുന്നത്. നമ്മുടെ നാടൻ രീതിയിൽ മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അടുപ്പ് കത്തിച്ചിട്ട് നാടൻ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിനുമുന്നേ നിങ്ങൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ അതിൽ ഓൾ എന്ന ഓപ്ഷൻ മറക്കാണ്ട് പ്രസ് ചെയ്യാം കേട്ടോ. എങ്കിൽ മാത്രമാണ് ഞാൻ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കത്തുള്ളൂ. പിന്നെന്താ പറയുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനൊക്കെ ഈ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് തന്നെ നമ്മൾ ആവശ്യത്തിന് ഇഞ്ചി ഒരു 250 ഗ്രാം ഇഞ്ചി ആട്ടോ എടുത്തിട്ടുള്ളത്. അതും അതിലേക്ക് ഒരു 20-25 നാടൻ കാന്താരി മുളക് ആട്ടോ അരിഞ്ഞിട്ടുള്ളത്. പിന്നെ കുറച്ച് ചുവന്നുള്ളി ഉണ്ടല്ലോ, അതും കൂടെ അരിഞ്ഞിട്ടിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ഒരു 100 ഗ്രാമോളം അളവിൽ പുളി എടുത്തിട്ടുണ്ട്. ആ പുളി വെള്ളത്തിലിട്ട് 100-150 ഗ്രാം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒഴിച്ചിട്ടിട്ട് വെള്ളത്തിൽ ഒരു 3 മണിക്കൂർ മുന്നെങ്കിലും വെള്ളത്തിൽ നമ്മൾ സോക്ക് ചെയ്യാൻ വെക്കണം. അതിന് ശേഷം ഇങ്ങനെ കുറേശ്ശെ ആയിട്ട് ഇങ്ങനെ ഞെരടി പിഴിഞ്ഞ് ഫുൾ അതിൻ്റെ എന്താ പറയുക ജ്യൂസ് നമ്മളെടുത്തിട്ട് ഈ പാത്രത്തിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു വട്ടം ഒഴിച്ചു, അതിന് പിന്നെ വീണ്ടും അങ്ങനെ 2-3 വട്ടമായിട്ട് ചെയ്താൽ വേണ്ടി മാത്രമാണ് കറക്റ്റ് അതിൻ്റെ ജ്യൂസൊക്കെ കിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് അതിൽ വേണം നമ്മൾ പിന്നെ ഈ പുളിഞ്ചി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് വെച്ചിട്ട് നമ്മൾ തിളപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. തിളച്ചതിന് ശേഷം ഒരു വിധം എന്താ പറയുക തിള വന്നതിന് ശേഷം നമ്മൾ അതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരയും അതുപോലെ തന്നെ ഉപ്പിനാവശ്യമുള്ള പാകത്തിന് ഉപ്പും ഇട്ടിട്ട് വേവിച്ച് വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ ഉപ്പിട്ടു, എല്ലാ ജ്യൂസും ഒഴിച്ചതിന് ശേഷം ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉപ്പ് കല്ലുപ്പാണ് ഇടേണ്ടത്. പൊടിയുപ്പിനെക്കാട്ടും ബെറ്റർ കല്ലുപ്പ് ഇടായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ കല്ലുപ്പ് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇതിലോട്ട് ഉപ്പ്, അതുപോലെ പുളിയുടെ നമ്മളെ നാടൻ കോൽപ്പുളിയുടെ നീര്, ഇഞ്ചി, പച്ചമുളക്, ഉള്ളി, ഇതാണ് ഇട്ടിട്ടാണ്. ഇതൊരു മൺകലത്തിൽ വെക്കുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ അടുപ്പ് കത്തിച്ചിട്ട് അതിലാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ നാടൻ റെസിപ്പി ആയതുകൊണ്ട് ഇങ്ങനെ അടുപ്പ് കത്തിച്ചിട്ട് വെക്കുന്നത്. അപ്പോൾ ഒരു കലത്തിലോട്ട് വെച്ചതിന് ശേഷം കണ്ടോ, ഇപ്പോൾ ഇതൊന്ന് ചൂടായി തുടങ്ങിയിട്ടുണ്ട്, ബബിൾസൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് തുടങ്ങിയതിന് ശേഷം നമ്മൾ ശർക്കര ആവശ്യത്തിന് ഇപ്പോൾ ഒരു 4-5 ബെല്ലം ശർക്കരയാണ് ഇടുന്നത്. മധുരത്തിന് ആവശ്യം. ചിലർക്ക് മധുരം ഇഷ്ടമുണ്ടാവില്ല അധികം, ചിലർക്ക് മധുരം കൂടുതൽ ഇഷ്ടമുണ്ടാവും. ഓരോരുത്തരുടെയും പ്രിഫറൻസ് അനുസരിച്ച് നമുക്ക് ഇതിലോട്ട് ജാഗ്രിയുടെ അളവ് നമ്മൾ തീരുമാനിക്കാം കേട്ടോ. ഇപ്പോൾ ഒത്തിരി കുറുകി വന്നിട്ടുണ്ട്. ഇതിൽ തന്നെ ഇരുന്ന് ശർക്കര മെൽട്ടാവണം. പൊടിച്ച ശർക്കര ഇടണമെങ്കിൽ അങ്ങനെ ഇടാം. പൗഡർ, ജാഗ്രി പൗഡർ എന്ന് പറഞ്ഞിട്ട് നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് കിട്ടും. അല്ലെങ്കിൽ നമുക്ക് ഇതേപോലത്തെ വെള്ളം ഇങ്ങനെ നോക്കാം, എന്നിട്ട് ഇടാം കേട്ടോ. ഇപ്പോൾ പൊടിക്കണം എന്നൊന്നുമില്ല, കാരണം ഇത് വറ്റുന്ന സമയം കൊണ്ട് ഇത് ചൂടായിട്ട് മെൽട്ടായിട്ട് നന്നായിട്ട് പ്യൂരിയായിട്ട് വന്നോളും. അപ്പോൾ പിന്നെ അത് പൊടിച്ചിടേണ്ട ആവശ്യമൊന്നും ഇല്ല. പിന്നെ അതായത് നമ്മൾ സാധാരണ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന ശർക്കരയൊക്കെ ആകുമ്പോൾ അതിലേക്ക് അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ ഒന്നല്ലെങ്കിൽ ശർക്കര ഉരുക്കി അരിച്ചൊഴിക്കണം. ഇപ്പോൾ നല്ല ശർക്കരയാണെങ്കിൽ അങ്ങനെ വേണമെന്നില്ല കേട്ടോ. നമുക്കൊക്കെ കണ്ടാൽ അറിയാം പൊടി മണ്ണൊക്കെ ഉണ്ടെങ്കിലേ. പിന്നെ അത് നന്നായിട്ട് തിളക്കട്ടെ. അപ്പോൾ തിളച്ച് കുറുകി വന്നതിന് ശേഷം നമ്മൾ അടുപ്പിൽ നിന്ന് വാങ്ങി വെച്ചിട്ട് ഇനി ഇത് കാച്ചാൻ വേണ്ടോ. അപ്പോൾ കാച്ചാൻ വേണ്ടിയിട്ട് നമ്മൾ നാടൻ വെളിച്ചെണ്ണ തന്നെ എടുക്കണം, കോക്കനട്ട് ഓയിൽ തന്നെ എടുക്കണം. സൺഫ്ലവർ ഓയിൽ, വേറെ ഓയിൽസ് ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല. ടേസ്റ്റ് ഭയങ്കര ഡിഫറെൻ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു 3-4 ടീസ്പൂൺ അളവിൽ കോക്കനട്ട് ഓയിൽ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കടുക് ആവശ്യത്തിനുള്ളത് ഇടാം കേട്ടോ. കടുക് 2 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇത്തിരി അധികം കടുക് ഇടുന്നത് നല്ലതാണ് കേട്ടോ പുളിഞ്ചിയിലോട്ട്. അതിലോട്ട് ഒരു 3 തണ്ട് നാടൻ കറിവേപ്പില ഇടാം. അതൊന്ന് പൊട്ടിയതിന് ശേഷം, കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള വറ്റൽമുളക് ഉണ്ടല്ലോ, ചുവന്ന മുളക് ഒരു 3-4 എണ്ണം വെച്ച് ഇങ്ങനെ പൊട്ടിച്ചിടുന്നുണ്ട്. നല്ലൊരു മണമാണ് കേട്ടോ ഉണ്ടാവും. ഈ സമയത്ത് വേണമെങ്കിൽ ചിലർക്ക് കായം കണ്ടിട്ടുണ്ട്. കായം ഇടണമെങ്കിൽ ഇടാം, ഇവിടെ ഇഷ്ടമില്ലാത്തതാണ് ഇട്ടിട്ടില്ല. പിന്നെ ഒരു നല്ല ഫ്ലേവർ കിട്ടാൻ വേണ്ടി നമ്മൾ ഇഞ്ചി പച്ചമുളകും നേരത്തെ ചേർത്തതാണ്, കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ഇഞ്ചി പച്ചമുളകും. അത് ഈ സമയത്ത് ഇടുകയാണെങ്കിൽ കാച്ചുന്ന സമയത്ത് ഇട്ടാൽ പ്രത്യേക ഒരു ഫ്ലേവർ കിട്ടുക. അപ്പോൾ ഇത് നന്നായിട്ട് ഇങ്ങനെ മുരിയൊന്നും വേണ്ട, ഒന്ന് സോട്ടായി കിട്ടിയതിന് ശേഷം നമുക്ക് ഈ മാറ്റി വെച്ച പുളിഞ്ചി നേരത്തെ അടുപ്പിൽ വെച്ച് ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട് കാച്ചാൻ എളുപ്പത്തിന് കേട്ടോ.
അപ്പോൾ അതിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ് വേണ്ടത്. ഒരു 2-3 മണിക്കൂറിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. കാരണം ചൂടാറണം, അപ്പോഴാണ് പുളിഞ്ചിക്ക് ടേസ്റ്റ്. ഒരു ദിവസമൊക്കെ ഇരിക്കുകയാണെങ്കിൽ നന്നായിട്ട് ഉണ്ടാക്കാം. അപ്പോൾ ഈ മൺകലത്തിൽ തന്നെ മൺപാത്രം ഉണ്ടല്ലോ, അതിനാണ് വെക്കുകയായിരിക്കും നല്ലത്. അപ്പോൾ കറക്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത്. ഒരു ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുപ്പിയിലാക്കി വെക്കാവുന്ന കേട്ടോ. കേടൊന്നും വരില്ല. വെള്ളം തൊടാണ്ട് സ്പൂൺ കൊണ്ട് എടുക്കുകയാണെങ്കിൽ കേടൊന്നും വരില്ല കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റിയുള്ളൊരു പുളിഞ്ചിയാണ്. ഭയങ്കര ഈസിയാണ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. ഈസി ആയിട്ടുള്ളൊരു വെർഷനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ തന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ഹാപ്പി ഓണം ഇൻ അഡ്വാൻസ് കേട്ടോ.